അസ്സലാമലൈക്കും. ഇന്നത്തെ റെസിപ്പി കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. അകത്ത് നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രഞ്ചും ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായി ആദ്യം നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. കുറച്ചൊന്ന് വാട്ടി കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ട. അത് ഓപ്ഷനലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് പഞ്ചസാര. മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ ഫില്ലിംഗ് തയ്യാറാക്കി കഴിഞ്ഞു. പിന്നെ ചെയ്യേണ്ടത് 3 ഇടത്തരം നേന്ത്രപ്പഴത്തെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനെ നന്നായി ഒന്ന് ഉടച്ചെടുക്കുകയും ചെയ്യണം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഒരു ബോൾ രൂപത്തിൽ ഉരുട്ടിയെടുത്ത് അത് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് അതിൻ്റെ നടുക്ക് ഫില്ലിംഗ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തതിന് ശേഷം കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ലൊരു കപ്പ് ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ബൗൾ ഷേപ്പിൽ ആക്കിയെടുക്കണം. ഇതുപോലെ ആക്കിയെടുക്കണം. ബാക്കിയുള്ളതും ഇങ്ങനെ തന്നെ ആക്കിയെടുക്കുക. പിന്നെ വേണ്ടത് കിളിക്കൂടിൻ്റെ മുട്ടയ്ക്ക് വേണ്ടി ചെറിയ ബോൾ ആക്കി എടുക്കുക. മുട്ടയുടെ ആകൃതി പോലെ ചെറിയൊരു ഓവൽ ഷേപ്പ് ആക്കി എടുക്കണം. പിന്നെ ചെയ്യേണ്ടത് ഒരു ബൗൾ എടുത്ത് അതിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായി കലക്കി ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുക. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. എന്നിട്ട് പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിനു ശേഷം പഴത്തിനെ മൈദ മാവിൽ മുക്കി സേമിയയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ പഴത്തിനെയും ഇതേപോലെ തന്നെ ചെയ്യുക. നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചെറിയ ബനാന ബോൾസിനെ കൂടി ഫ്രൈ ചെയ്തെടുക്കണം.
പക്ഷേ ഇതിന് ഫ്രൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഇത് കിളിക്കൂടിൽ വെക്കാനുള്ള മുട്ടയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ കിളിക്കൂടുണ്ടാക്കാനുള്ള പാർട്സൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.